క్రీస్తుశేషం ഈശോയുടെ ജനനം ഇപ്രകാരമായിരുന്നു. അവനെ മാതാവായ മറിയവും യോസേഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കവേ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ യോസേഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കവേ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യോസഫ് നിന്റെ ഭാര്യയായ മറിയത്തെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവനെ ഈശോ എന്ന പേര് വിളിക്കണം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. കനിക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ നർത്തമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകന്മാർ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. ജോസഫ് യോസേഫ് നിദ്രയിൽ നിന്ന് ഉണർന്നു. കർത്താവിന്റെ ദൂതന് കൽപ്പിച്ചത് പോലെ പ്രവർത്തിച്ചു. അവൻ സ്വന്തം ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നവരെ അവൾ അവനെ അറിഞ്ഞില്ല. അവൻ ഈശോ എന്ന് അവനെ പേര് വിളിച്ചു. സ്നേഹിക്കപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇന്ന് തിരുസഭയുടെ പാലകനും ഈശോയെ മറിയത്തെ അപകടങ്ങളിൽ നിന്നും തിന്മകളുടെ ശക്തികളിൽ നിന്നും രക്ഷിക്കുകയും ചെയ്ത നീതിമാനായ മരിയസ്വപിതാവിന്റെ തിരുനാള് സഭ അനുസ്മരിക്കുകയാണ്. അതിരൂപത സ്വന്തമായി തൻ്റെ അതിരൂപതയുടെ മധ്യസ്ഥനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് യേശുപിതാവിനെയാണ്. എം സി ബി എസ് എൻ എസ് സഭയും പ്രകാരം നമുക്ക് പ്രത്യേകമായിട്ട് യേശുപിതാവിൻ്റെ മാധ്യസ്ഥം ഇന്ന് തിരുസഭയ്ക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഈ ഭവനത്തിൻ്റെ ശുശ്രൂഷകളുടെ വിജയത്തിന് വേണ്ടിയെല്ലാം നമുക്ക് പ്രത്യേകം പ്രത്യേകം ചോദിക്കാം. നാരകീ ശക്തികളെ അതിജീവിച്ച് തിന്മകളിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത നീതിമാനായ അനുഗ്രഹം നൽകുന്നവന് കൈ ഉളുമ്പുണ്ടാകരുത്. യോസേഫിനെ കുറിച്ച് വചനത്തിന് തിരുവചനം പറയുന്നത് ഒന്ന് മാത്രം, അധികം വാക്കുകൾ ഉപയോഗിക്കുന്നില്ല. യോസേഫ് നീതിമാനായിരുന്നു. താനറിയാതെ തൻ്റെ ജീവിത പങ്കാളി ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അവളെ അപമാന വിധേയനാക്കുവാൻ മനസ്സില്ലായിരുന്നതുകൊണ്ട് തെറ്റ് തന്റെ മേൽ വന്നുകൊള്ളട്ടെ, ജനം തന്നെ പഠിച്ചുകൊള്ളട്ടെ, നല്ല ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിട്ട് അവൾ ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ അവളെ ഇട്ടിട്ട് പോയി എന്നൊരു പക്ഷേ ജനം പറയുമായിരിക്കും, പറഞ്ഞുകൊള്ളട്ടെ. എന്നാലും അവളെ കുറ്റപ്പെടുത്തുവാനോ അവളെ ശിക്ഷിക്കപ്പെടുവാൻ അനുവദിക്കുകയോ ചെയ്യാതെ ഇറങ്ങിപ്പോകുവാനായിട്ട് ഒളിച്ചോടുവാനായിട്ട് തീരുമാനമെടുത്തു. എന്നാൽ ആ തീരുമാനം വൈകാര്യങ്ങൾ ചിന്തിച്ച് അടിപ്പെടുത്താതെ, അതേക്കുറിച്ച് ഞാൻ എടുത്ത തീരുമാനം തെറ്റോ ശരിയോ എന്ന് അറിയുവാൻ വേണ്ടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചുകൊണ്ട് കിടക്കുവാൻ പോയ യോസേഫ്, അങ്ങനെ ആലോചന ചോദിച്ചപ്പോൾ, ദൈവത്തോട് ആലോചന ചോദിച്ചപ്പോൾ ദൈവമായ കർത്താവ് തന്റെ ദൂതൻ വഴി ഇതാ ആലോചന കൊടുത്തു. നീ എടുക്കുന്ന തീരുമാനം തെറ്റ്. നിന്റെ ഭാര്യ ഗർഭം ധരിച്ചിരിക്കുന്നത് മാനുഷികമായി അല്ല, അത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഇടപെടലാണ്. അവിടെ ഒരു പുത്രനെ പ്രസവിക്കും. അവന് പേരിടാൻ നിനക്ക് ചുമതല തന്നിരിക്കുന്നു. അവന് ഈശോ എന്ന പേരിടണം. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവൽ എന്നവൻ വിളിക്കപ്പെടുകയും ചെയ്യും. ഇതാ ദൈവത്തോട് ആലോചന ചോദിക്കുന്നതും ആലോചന കിട്ടുന്നതും
സ്വപ്നത്തിൽ ഉണർന്നവൻ ദൈവമായ കർത്താവ് തന്റെ ദൂതനിലൂടെ നൽകിയതായ ആ നല്ല ആലോചനയെ അംഗീകരിച്ചുകൊണ്ട് എന്നാലും നീ എന്നോടൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ എന്ന് മറിയത്തോട് പരാതിപ്പെടുവാനും പോയില്ല. ദൈവത്തിന് കിട്ടിയതായ സന്ദേശത്തെ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവനായി നീതി പ്രവർത്തിച്ചവനായ യേശുപിതാവ് നമുക്ക് പ്രത്യേകമായിട്ട് സംശയമുള്ള മേഖലകളിൽ എന്താണ് ചെയ്യണമെന്നതും എന്താണ് ദൈവഹിതമെന്നതും ഒന്നും കുറയാതെ അരുളി ചെയ്യണമേ ഇന്നിതാ ദാസൻ തിരുമുൻപിൽ ദൈവത്തിന്റെ ആരാധനയ്ക്ക് വേണ്ടി യോസേഫ്പിതാവ് ചെയ്തതുപോലെ കിടക്കാൻ പോകുന്നതിന് മുൻപായിട്ട് ജീവിതത്തിന്റെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേരിടുമ്പോൾ എന്താണ് ചെയ്യണമെന്നതും എന്താണ് നിൻഹിതമെന്നതും ഒന്നും കുറയാതെ അരുളി ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കുമ്പോൾ രാത്രിയുടെ യാഗങ്ങളുടെ അബോധ മനസ്സിലും അല്ലാതെയുമായിട്ട് ദൈവത്തിന്റെ ദർശനങ്ങൾ പൗലോസ്ലിഹായിക്ക് ഉണ്ടായിരുന്നതുപോലെ വിശുദ്ധാത്മാക്കൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ആലോചന ചോദിച്ചത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോടായിരുന്നു എങ്കിൽ ചോദിച്ചവർക്കെല്ലാം ആ ആലോചന കിട്ടുകയും ചെയ്തിരുന്നു. യോസേഫ്പിതാവിനെ പോലെ ദൈവത്തോട് ആലോചന ചോദിക്കുന്നത് ഞാൻ ചെയ്തതെല്ലാം നീ അംഗീകരിക്കുന്നുവോ, ഞാൻ ചെയ്യുന്നതെല്ലാം നീ അംഗീകരിക്കുന്നുവോ, ഇനി നാളെ ചെയ്യുവാൻ ഞാൻ എടുത്ത തീരുമാനത്തെ ഇതാ നീ അംഗീകരിക്കുമോ, വ്യക്തമായ ഒരു തീരുമാനമെടുക്കാൻ നിന്റെ സഹായകനായ പരിശുദ്ധാത്മാവിനെ അയക്കണമെന്ന് ചോദിക്കുന്ന നല്ല മനസ്സ് യോസേഫ്പിതാവിന് ഉണ്ടായിരുന്നതുപോലെ നമുക്കും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കാം. തിരുസഭയെ തിന്മകളിൽ രക്ഷിക്കുവാനായിട്ട് യോസേഫ്പിതാവിന്റെ മാധ്യസ്ഥതയിൽ നമുക്ക് ദൈവത്തോടെ പ്രാർത്ഥിക്കാം. അതിരൂപത അധ്യക്ഷന്മാരെ സമർപ്പിക്കാം. രൂപതയും ഇവിടെ നടക്കുന്ന ശുശ്രൂഷകളെ മുഴുവൻ മധ്യസ്ഥനായിട്ട് പ്രത്യേകിച്ച് ഇവിടെ നടക്കുന്ന ധ്യാനകേന്ദ്രത്തിൻ്റെയും മറ്റെല്ലാ പണികളുടെയും എല്ലാം വലിയ മധ്യസ്ഥനായിട്ടും ഇവിടെ വരുന്നവരെ നമുക്ക് പാലക്കാട്ട് അച്ഛൻ്റെ സ്വർഗീയ മധ്യസ്ഥൻ യോസേഫ്പിതാവാണ്. ജീവസമാരുടെയും എൻ്റെയും സ്വർഗീയ മധ്യസ്ഥൻ യോസേഫ്പിതാവാണ്. നമുക്ക് യോസേഫ്പിതാവിൻ്റെ മാധ്യസ്ഥതയിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇവിടെ ഈ ആലയത്തിൽ വന്ന് ഈ കുർബാനയെ സംബന്ധിച്ച് ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവമാലിന് വന്നിരിക്കുന്ന എല്ലാവരെയും ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ പറയും ഈ കുർബാന ഏറ്റവും ശ്രേഷ്ഠമായി നമ്മൾ അർപ്പിക്കുമ്പോൾ ഇതിന് മുഴുവൻ ഫലവും മുഴുവൻ അഭിഷേകവും തിരുസഭയ്ക്ക് മുഴുവനും പ്രത്യേകിച്ച് പരിശുദ്ധ പിതാവിനും അഞ്ചുലക്ഷത്തോടെ വരുന്ന പുരോഹിതന്മാർക്കും ലഭിക്കട്ടെ. വിശുദ്ധിയോടെ അവർ ബലിയർപ്പിക്കട്ടെ. കൃപയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം എണ്ണേറ്റിൽ നിന്ന് കണ്ണുകളടച്ച് ഈ കുർബാന ഏറ്റവും ശ്രേഷ്ഠമായി അർപ്പിക്കാൻ പുരോഹിതനും ഇവിടെ ഇവിടെ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് നന്മയെ ആശംസിക്കാം. ഏറ്റവും വലിയ മധ്യസ്ഥ പ്രാർത്ഥന ഓരോ ദിവസവും അർപ്പിക്കപ്പെടുന്ന വലിയ അതിന് ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ അർപ്പിക്കാൻ പല വിചാരങ്ങളിൽ പെടാതെ തിന്മകളിൽ വീഴാതെ ക്ഷമിച്ച് സ്നേഹിച്ച് എല്ലാവരെയും ഈ കൂട്ടത്തിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി എന്ന് പ്രാർത്ഥിച്ച് അവർ നല്ല ബലി അർപ്പിക്കാം. ഒപ്പം ഈ ബലി അർപ്പിക്കുന്നത് തിരുസഭയ്ക്ക് മുഴുവൻ അനുഗ്രഹമാകണമേ എന്ന് ആഗ്രഹിക്കുക. ഒപ്പം തിരുസഭയിൽ ഇന്ന് ഓരോ നിമിഷവും ഒരു ദിവസം 24 മണിക്കൂറിൽ 500,000-ത്തിലധികം ബലികൾ നടക്കുന്നുവെങ്കിൽ ഓരോ നിമിഷവും അനേക ബലികൾ നടക്കുന്നു. ഈ ബലികളുടെ മുഴുവൻ അഭിഷേകവും അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ ആ മഹത്വപ്പെടലും എല്ലാം ഇവിടെ വന്നിരിക്കുന്ന ഈ കൂട്ടായ്മയിലുള്ള സകലർക്കും അത് മുഴുവൻ ലഭിക്കണമേ എന്നൊന്ന് ആഗ്രഹിച്ച് കൊടുക്കുന്നവർക്ക് കിട്ടും. ശരീരത്തിൻ്റെ ഒരവയവും മറ്റെല്ലാ അവയവങ്ങളെയും ശുശ്രൂഷ ചെയ്ത് സഹായിക്കുമ്പോൾ ആ അവയവും മറ്റെല്ലാ അവയവങ്ങളാലും ശുശ്രൂഷിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് നമ്മൾ അനുഗ്രഹിക്കുന്ന അനുഗ്രഹത്തിന് നമ്മൾക്ക് കൊടുക്കുന്ന നമ്മൾ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയ്ക്ക് 800 കോടി ബ്ലെസ്സിങ് 800 കോടി 850 കോടി ജനതയാണ് നമ്മൾ അവരെ അനുസ്മരിച്ച് അവരിലെല്ലാം ദൈവം മഹത്വപ്പെടണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക 850 കോടി ജനങ്ങളുടെ ഹൃദയങ്ങളിലൂടെ കരങ്ങളിലൂടെ നമ്മൾ അനുഗ്രഹിക്കപ്പെടും. 850 വിധത്തിലുള്ള നന്മയുടെ അനുഗ്രഹം നമ്മളിലേക്ക് ഒഴുകും. പ്രിയപ്പെട്ടവരെ,
കൊടുക്കുന്നതിന്റെ ആ കൊടുക്കുന്നതനുസരിച്ച് എത്ര വിശാല ഹൃദയത്തോട് കൊടുക്കുന്നു അതനുസരിച്ച് വിശാലതയോടുകൂടി പരിശുദ്ധ പിതാവിന്റെ ബ്ലെസ്സിങ് വാങ്ങാൻ റോമിലേക്ക് പോകരുത്. ഈ കൃപാലയിൽ നിങ്ങൾ പരിശുദ്ധ പിതാവിന്റെ സ്നേഹ ബഹുമാൻ ആദരവോടെ ഒന്ന് അനുഗ്രഹിക്കുകയും നിങ്ങളുടെ വിധത്തിൽ നിങ്ങളുടെ ഹൃദയത്തിലൂടെ ഈ ബലിയുടെ മുഴുവൻ അഭിഷേകവും ഒഴികട്ടെ. അങ്ങനെ ഈ തിരുനാള് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാകട്ടെ. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികൾ, കടക്കടയിൽ നിന്ന് ഒരു വിടുതൽ, വിവാഹം നടക്കേണ്ട മക്കളുടെ വിവാഹങ്ങൾ മംഗളകരമായി നടക്കുവാൻ, ജോലി നഷ്ടപ്പെടാതെ അറേബ്യൻ രാജ്യങ്ങളിൽ ശമ്പളമില്ലാതിരിക്കുന്നവര്, വിദേശത്ത് വളരെ അടിമത്തത്തിൽ കഴിയേണ്ടി വരുന്നവര്, മകളുടെ ഡൈവോഴ്സ് ഏതാണ്ട് പ്രകാരം ആയിരിക്കുകയാണ്. പ്രാർത്ഥിക്കണമേ, പരസ്പരം വെറുത്ത് തുടങ്ങി പ്രാർത്ഥിക്കണമേ. ഡൈവോഴ്സിന്റെ പക്കിലെത്തിയിരിക്കുന്നവർ, യേശു പിതാവ് ഇതാ ഇറങ്ങി പുറപ്പെടുന്നു, മറിയത്തെ ഉപേക്ഷിച്ചുകൊണ്ട് തീരുമാനിച്ചു. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടപ്പോൾ നിന്റെ ഭാര്യയെ ഉപേക്ഷിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ അരൂപി പ്രവർത്തിച്ചതുപോലെ ഡൈവോഴ്സിന്റെ വക്കീലെത്തിയിരിക്കുന്നവർ അത് മടങ്ങി വരട്ടെ. ദൈവത്തിന്റെ അരൂപി തിരുത്തി അവരെ ഐക്യത്തിലേക്ക് കൊണ്ടുവരട്ടെ. തെറ്റിദ്ധാരണകളൊക്കെ മാറട്ടെ. ഒന്ന് പ്രാർത്ഥിച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് അങ്ങനെ യേശുവിന്റെ ശക്തമായ മാധ്യസം വിവാഹ ജീവിതത്തിൽ പരസ്പര തെറ്റിദ്ധാരണകളൊക്കെ മാറി ധാരണയിലെത്തട്ടെ എന്ന് ഒന്ന് നന്മ ആശംസിച്ച് ഹല്ലേലൂയ്യ.